പട്ടയ ഭൂമിയിലെ മരം മുറിക്കാൻ അനുമതി നൽകിയതോടെ കർഷകരെ സഹായിക്കുകയാണ് സർക്കാർ ചെയ്തതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വിവാദമായ മരം മുറി കേസുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചോദ്യത്തിനാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലെ മറുപടി. പട്ടയ ഭൂമിയിലെ മരം മുറിക്കാൻ അനുമതി നൽകിയതിലൂടെ കൃഷിക്കാരെ സഹായിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. പക്ഷേ ഇപ്പോൾ ഉണ്ടായ അനുഭവത്തിൽ ഒരു കൂട്ടർ അതിനെ തെറ്റായി ഉപയോഗിക്കുന്ന നിലയുണ്ടായി. അതിൽ അതിന്റെ ഭാഗമായി മരം വല്ലാതെ മുറിച്ചു മാറ്റുന്ന നില വന്നു. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച സർക്കാരിന്റെ ഭാഗത്തു നിന്നില്ല. വിഷയത്തിൽ ശക്തമായ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകും. ഉപ്പുതിന്നവർ വെള്ളം കുടിക്കുക എന്ന് മാത്രമേ ഫലമുള്ളൂ. കർക്കശമായ നടപടികളിലേക്ക് നീങ്ങും. അതേസമയം കൃഷിക്കാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യം സർക്കാരിന് ആലോചിച്ച് ചെയ്യാൻ കഴിയുകയുള്ളൂ. കോവിഡ് അവലോകന യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. 2017 മരം മുറിക്കൽ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി യോഗങ്ങൾ നടന്നു. എല്ലാ രാഷ്ട്രീയ കക്ഷികളും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. പട്ടയഭൂമി നട്ടുവളർത്തിയതും തനിയെ വളർന്നതുമായ രണ്ട് തരത്തിലെ മരങ്ങളുണ്ട്. ഒന്ന് പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയ മരങ്ങൾ, രണ്ട് സ്വമേധയാ വളർന്ന മരങ്ങൾ. പട്ടയ ലഭിച്ച ശേഷം വളർന്ന മരങ്ങളാണിത്. ആ മരം മുറിക്കാൻ കൃഷിക്കാർക്ക് അവകാശം വേണമെന്നായിരുന്നു ആവശ്യം. അത് ന്യായമാണെന്ന് സർക്കാരും വിലയിരുത്തിയിട്ടുണ്ട്. രാജഗണത്തിൽപ്പെടുത്തിയിട്ടുള്ള തേക്ക്, ഈട്ടി തുടങ്ങിയ മരങ്ങളുടെ കാര്യത്തിൽ ആവശ്യമായ അനുമതി വാങ്ങണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെയാണ് ആ ഘട്ടത്തിലുള്ള ഉത്തരവ് വരുന്നത്. പക്ഷേ ആ ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ ചില വീഴ്ചകളും പ്രയാസങ്ങളും ഉണ്ടായെന്ന് ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് അതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകുന്നതിന് തയ്യാറായത്. വിശദീകരണം നൽകിയപ്പോൾ ആ വിശദീകരണത്തിൽ ചില പോരായ്മകളുണ്ടായി. അത് നിയമവകുപ്പ് ചൂണ്ടിക്കാണിച്ചു. അതിന്റെ ഭാഗമായി ആ വിശദീകരണം പിൻവലിക്കുകയാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മരമുറിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ആരാണോ തെറ്റ് ചെയ്തത് അവർ അതിന്റെ ഫലം അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന നയമാണ് ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു.